ഇംഗ്ലീഷിൽ റോസ് ആപ്പിൾ മരം എന്നാണ് പനിനീർ ചാമ്പയെ പറയുന്നത്. പഴങ്ങൾക്ക് പനിനീരിന്റെ ഗന്ധമുള്ളതിനാൽ പനിനീർ ചാമ്പ എന്ന് പറയുന്നു. 25 മീറ്റർ വരെ ഉയരത്തിൽ ഇവ വളരാം. ഇവയുടെ ഇലകൾ നീണ്ട് രണ്ടറ്റവും കൂർത്തിരിക്കുന്നവയാണ്. പൂക്കൾക്ക് അതിമനോഹരമായ ഭംഗിയാണ്. വിരിഞ്ഞ പൂക്കൾ മരത്തെ നന്നായി ആകർഷകമാക്കുന്ന ഒന്നാണ്. കായകൾ പച്ച കലർന്ന ഇളം മഞ്ഞ നിറവും ഉരുണ്ടതുമായിരിക്കും. പഴത്തിന്റെ ഉള്ളിൽ ഒരു വലിയ വിത്ത് ഉണ്ടായിരിക്കും. വിത്ത് നട്ടവ 4-ാം വർഷമാണ് കായ്ച്ചു തുടങ്ങുക. വീട്ടുവളപ്പിൽ അലങ്കാരത്തിനായി നിരവധി പേർ ഇവയെ വളർത്തുന്നുണ്ട്. കൂടാതെ ഇവ തണൽ മരവുമായി ഇവയെ കണക്കാക്കുന്നവരുമുണ്ട്. വിറ്റാമിൻ സി, കാർബോഹൈഡ്രേറ്റുകൾ, ഭക്ഷ്യനാരുകൾ, കൊഴുപ്പ്, കരോട്ടിൻ, സോഡിയം, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവയും ഇതിലടങ്ങുന്നു.